Hi friends, I am Rajni Narendran. എൻ്റെ യൂട്യൂബ് ചാനലായ രജനീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വാഴക്കൊമ്പ് വെച്ചിട്ട് ഒരു ബിരിയാണിയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ വാഴയുടെ വ്യത്യസ്തമായ മധുര വിഭവങ്ങൾ തയ്യാറാക്കിയപ്പോൾ വാഴക്കൊമ്പിൻ്റെ ലഡുവും വാഴക്കൊമ്പിൻ്റെ പുഡിങ്ങും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നല്ല കമൻസാണ് കിട്ടിയത്. നിങ്ങളിൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി ഞാൻ തയ്യാറാക്കുന്നത് ഞാലിപ്പൂവിൻ്റെ വാഴത്തട്ട വെച്ചിട്ടാണ്. ഇത് തന്നെ നമുക്ക് മൈസൂർ വാഴേൻ്റെയും നേന്ത്രവാഴേൻ്റെയും ഒക്കെ വാഴത്തട്ട വെച്ചിട്ട് തയ്യാറാക്കാം. പക്ഷേ റോബസ്റ്റിൻ്റെ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഞാൻ ഈ ബിരിയാണിയിലേക്ക് ഈ ഒരു വാഴത്തട്ടയാണ് കേട്ടോ എടുക്കുന്നത്. വാഴത്തട്ട ഇവിടെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ബട്ടറും പിന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് നന്നായിട്ട് തിരുമ്പി കുഴച്ച് വെച്ച് ഇതവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് ഞാനൊരു 550 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ബിരിയാണി മസാല, പിന്നെ 1/2 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, പിന്നെ 1 പച്ചമുളക് ചതച്ചതും. ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് ഒരു 2 മണിക്കൂർ വെച്ചിട്ടുള്ള ചിക്കനാണിത്. ഈ ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 350 ഗ്രാം അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകി നമുക്ക് വെള്ളം വാരാൻ വയ്ക്കാം. പിന്നെ ഞാൻ അതിലേക്ക് എടുക്കുന്നത് ഇത്രയും ഉള്ളി വറുത്ത് കോരാനാണ്. ഇതൊരു വലിയ ഉള്ളിയുണ്ട്. ഞാൻ 2 ചെറിയ ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ട് പുതിന ഇല അരിഞ്ഞത്, പിന്നെ മല്ലിയില അരിഞ്ഞത്, പകുതി ചെറുനാരങ്ങേൻ്റെ നീര്, പകുതി ക്യാപ്സിക്കം, 1 ചെറിയ ക്യാരറ്റും, ബിരിയാണി മസാലയാണ്. അത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. പിന്നെ അതിലേക്ക് എടുക്കുന്നത് 1 നുള്ള് സാഫ്രോൺ പാലിൽ കുതിർത്താണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തൈര് എടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള കിസ്മിസ്, പിന്നെ അണ്ടിപ്പരിപ്പിന് പകരം ഞാൻ ബദാമാണ് എടുത്തിട്ടുള്ളത്. ബിരിയാണി തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് ഞാനൊരു പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. മറ്റേ സ്റ്റവിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ അരി വേവിച്ചെടുക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് 1 ബേ ലീഫ്, പിന്നെ 2-3 ഏലക്കായ, കറാമ്പട്ട ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. പിന്നെ 1 തണ്ട് കറിവേപ്പില ഇട്ട് ഇത് തിളപ്പിക്കുകയാണ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട്. വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ലൈം ജ്യൂസിൽ നിന്ന് കുറച്ച് ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. വെള്ളം തിളയ്ക്കുന്ന സമയത്ത് അരി ഇട്ട് കൊടുക്കുക. അരി ഞാൻ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിന് അടച്ച് വെച്ച് വേവിക്കുക. ചോറ് ഇവിടെ ആയിട്ടുണ്ട്. ഇതൊന്ന് ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് വയ്ക്കുക. പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നെയ്ക്ക് പകരം ബട്ടറാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആവശ്യത്തിനുള്ള ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ മെൽറ്റ് ആവുന്ന സമയത്ത് ആദ്യം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കിസ്മിസ് ഒന്ന് മൂപ്പിച്ച് കോരുകയാണ്. കിസ്മിസ് ഇവിടെ പാകമായപ്പോൾ കോരി എടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ബദാം ഇട്ട് കൊടുക്കാം. ബദാമെല്ലാം ആയിട്ടുണ്ട്. ബദാമെല്ലാം നമുക്ക് കോരി എടുക്കാം. അതേ പാനിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും ക്യാപ്സിക്കും ഒന്ന് വഴറ്റി വെക്കുകയാണ്. ക്യാരറ്റും ക്യാപ്സിക്കും പച്ചപ്പ് മാറി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇത് നമുക്കെല്ലാം കോരിയെടുക്കാം. ക്യാരറ്റ് കോരിയ ശേഷം അതേ പാനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കുക. വാഴക്കൂമ്പ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളും കഴിച്ചു. ബിരിയാണി ഇഷ്ടമില്ലാത്ത കുട്ടികൾ ഉണ്ടാവില്ലല്ലോ. അപ്പം ഇതുപോലെ ഒന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കുക. വാഴക്കൂമ്പാണെന്ന് അറിയ പോലും ഇല്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബട്ടർ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ വാഴക്കൂമ്പിൻ്റെ ആ കറാൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ വാഴക്കൂമ്പ് വാടി വരുന്ന സമയത്ത് നമുക്ക് 1 കോഴിമുട്ട പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി പച്ചമുളക് ചതച്ചതിൽ നിന്ന് 1/4 ടീസ്പൂണ് ഇതിലേക്കിട്ട് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വാഴക്കൂമ്പ് ഇവിടെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് കോരി വെക്കുന്നുണ്ട്. കോരി വെക്കണ എന്തിനാണെന്ന് ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇപ്പോൾ കുറച്ച് കോരിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ഈ കോഴിമുട്ടേൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കൂട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ കോഴിമുട്ട ചേർത്ത ശേഷം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് കോരിയെടുക്കാം. വാഴക്കൂമ്പ് കോരിയതിൻ്റെ ശേഷം നമുക്ക് അതേ പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ എല്ലാം ഇട്ടതിന് ശേഷം
ഇത് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ചിക്കൻ കോരിയതിൻ്റെ ശേഷം അതേ എണ്ണയിലേക്ക് നമുക്ക് ഉള്ളി വറുത്ത് കോരിയെടുക്കാം. ഉള്ളി ഇവിടെ ബ്രൗൺ ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് കോരിയെടുക്കാം. ഉള്ളി വറുത്ത് കോരിയതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചതൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, അടച്ച് വെച്ചാൽ മതി. ഇത് നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഉള്ളി വഴന്നതിന് ശേഷം അതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഒന്ന് ചേർത്തിട്ട് തക്കാളി അതുപോലെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. തക്കാളി വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൽ ഞാൻ കുരുമുളകും ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് ഞാൻ വേറെ ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള മല്ലിയില കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് തൈരാണ്. തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ മസാലേൻ്റെ ഒക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉള്ളീൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം മസാലയിൽ കിടന്നിട്ടൊന്ന് വേവട്ടെ. ഈ സമയത്ത് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള വാഴക്കൂമ്പാണ്. അത് ഞാൻ ക്യാരറ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് അതും കൂടെ ലേശം ചേർന്നുണ്ട്. ഇത് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിക്കുക. ഈ വാഴക്കൂമ്പ് ഈ ചിക്കനിൽ കിടന്നിട്ട് ഇത് നമ്മൾ കോഴിമുട്ട ഇട്ട് സ്ക്രാമ്പിൾ ചെയ്തതല്ല കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് കോരി വെച്ചില്ല, അതാണ്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കനൊക്കെ ഇവിടെ പാകമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ പാന് ഞാനൊരു പഴയ തവേൻ്റെ മേലെ ഇറക്കി വെച്ചതാണ്. ഞാനിതിൽ നിന്നൊരു 4 പീസ് ചിക്കനും മസാലയും കൂടെ കോരി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുക. ചോറ് പകുതി ചേർത്ത് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ വാട്ടി വെച്ചിരുന്ന ക്യാരറ്റും ക്യാപ്സിക്കവും കൂടെ ഉള്ളത് അതിട്ട് കൊടുക്കുക. കുറച്ച് നമ്മൾ ഓണിയൻ വറുത്ത് വെച്ചത് ഇടുക. പിന്നെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ താരം വാഴത്തട്ട അതിട്ട് കൊടുക്കുക. കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് ബിരിയാണി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ലൈം ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുങ്കുമപ്പൂവാണ് കുറച്ച് ചേർക്കുന്നത്. ഇനി അതിൻ്റെ മേലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള ചോറ് ചേർത്ത് കൊടുക്കുക. ചോറിനെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക ബാക്കി. പിന്നെ നമ്മൾ ചോറിൻ്റെ മേലെ നേരത്തെ ഇട്ടതിൻ്റെ ബാക്കി ഉള്ളി, അതുപോലെ തന്നെ മല്ലിയില, ബാക്കിയുള്ള പുതിനയില ഒക്കെ നമ്മൾ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ക്യാരറ്റും ക്യാപ്സിക്കം വഴറ്റിയത്, പിന്നെ ബാക്കിയുള്ള കുങ്കുമപ്പൂവും കൂടെ ചേർത്ത് കൊടുത്ത് ഏറ്റവും മേലെയാണ് ഞാൻ കിസ്മിസും അതുപോലെ തന്നെ ബദാം റോസ്റ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അവസാനം കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഗരം മസാല അല്ല, ബിരിയാണി മസാല. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ബട്ടറും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് ദമ്മിൽ കിടക്കട്ടെ. ഇത് ഞാൻ 10 മിനിറ്റ് ദമ്മിൽ വെച്ചതിന് ശേഷം പിന്നെ ഒരു 1/4 മണിക്കൂറോളം വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ മിക്സ് ചെയ്യണത്. നമുക്ക് ചിക്കൻ കോരിയെടുത്തതിന് ശേഷം ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വാഴക്കൂമ്പ് ബിരിയാണി ഇവിടെ സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഞങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി അമർത്തുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.